بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين، الصلاة والسلام على رسول الله، اللهم صل على محمد. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരു ദിനം നമുക്ക് ഒരു ആയത്ത് പഠിക്കാം. സൂറത്തുൽ ദുഹയിലെ അവസാനത്തെ ആയത്തിന് ഞാനൊന്ന് ഓതി കേൾപ്പിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. നിന്റെ റബ്ബിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് നീ വർത്തമാനം പറയുക. അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് ഓതിക്കേൾപ്പിച്ച ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്. അള്ളാഹുത്താല നമുക്ക് ഒട്ടേറെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചെല്ലാം നന്ദിയോടെ സ്മരിക്കണം. നിങ്ങൾ നന്ദി കാണിക്കുന്ന പക്ഷം നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരുന്നതാണ്. എന്നാൽ നന്ദി കേട് കാണിക്കുകയാണെങ്കിലോ നിങ്ങൾക്ക് ശിക്ഷ വന്നെത്തുന്നതുമാണ്. അള്ളാഹുത്താല നമുക്ക് തന്ന കഴിവും ധനവും എല്ലാം അവൻക്ക് നന്ദി കാണിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്താം. കഴിവും ധനവും ഉണ്ടായിട്ടും താണത്തരം വസ്ത്രം ധരിച്ചു നടക്കുന്ന ഒരാളെ അടുത്ത് വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുത്താല നിനക്ക് തന്ന ധനത്തിൽ നിന്ന് നീ ചിലവഴിക്കുക, നല്ല തരം വസ്ത്രം ധരിക്കുക എന്ന്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മിൽ പ്രകടമാകുന്നത് അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ള കാര്യമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നമ്മൾ നല്ല ഇഷ്ടത്തോടെയും അതായത് സന്തോഷത്തോടെയും നന്ദിയോടെയും സ്മരിക്കുക, അത് പറയുക. എന്നാൽ അഹങ്കാരത്തോടെയോ ദുരഭിമാനത്തോടെയോ അത് പ്രകടമാക്കരുത്, അത് പറയരുത്. അള്ളാഹുവിൻ്റെ എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങളെ നോക്കിക്കൊണ്ട് നമുക്ക് അൽഹംദുലില്ലാ പറയാൻ സാധിക്കണം. ഒരു കുഞ്ഞു കാര്യത്തിനും നമുക്ക് അൽഹംദുലില്ലാ പറയാം, അത് അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ള കാര്യമാണ്. അള്ളാഹുത്താല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. വ ആഖിറു ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.